വെറൈറ്റി ഫാർമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മനസ് സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നല്ല 50 സെന്റ് സ്ഥലത്ത് ഉള്ളിക്കൃഷി ചെയ്ത് വിജയിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇപ്പൊ ഒരു 1 ഏക്കർ സ്ഥലത്ത് കൂടെ പുതിയതായിട്ട് ഉള്ളിക്കൃഷി ചെയ്യുകയാണ്. അപ്പൊ അതിന് മുമ്പ് തന്നെ വിജയിച്ചപ്പോൾ തന്നെ ഞാൻ നേരത്തെ തന്നെ ഉള്ളി കടലിൽ നിന്ന് നല്ല ഉള്ളി വിത്തുള്ളി നോക്കി മേടിച്ചിട്ട് നമ്മൾ തണലത്തിട്ട് ചെറുതായിട്ട് നന്നായിട്ട് വലിഞ്ഞിട്ട് മുള വന്ന പരുവത്തിലാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അതിന്റെ, അതായത് നമ്മൾ ആദ്യം നട്ട മെത്തേഡിലല്ല നമ്മൾ നടന്നത്, അതിന്റെ പോരായ്മകളൊക്കെ ചെറിയ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട് ആ കൃഷിക്ക്. അപ്പൊ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് പുതിയ 1 ഏക്കറിലെ കൃഷി കാഴ്ചകളാണ്, കൃഷി നടലും അതിന്റെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ് ഇനി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വലസരിക്കേണ്ട ബെൽ ബട്ടൺ അകർത്തുക, മറ്റേ കൃഷി താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത് നമ്മളിപ്പോൾ മുളക് പച്ചമുളകിൻ്റെ ഇടയിലാണ്. ഇപ്പോൾ പച്ചമുളക് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ കായ്ച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ കളകൾ കുറക്കുന്നതിന് വേണ്ടി, കളകളുടെ വളർച്ച കുറക്കുന്നതിന് വേണ്ടിയും ഇപ്പോൾ അങ്ങനെയൊക്കെ വെറുതെ പാഴാക്കി ഇട്ട് കഴിഞ്ഞാൽ കളകൾ ഒരുപാട് വരും, അത് നമ്മുടെ കൃഷിയെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പം അതും അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നതിനൂടെ വേണ്ടിയാണ് നമ്മളിവിടെ ഈ കൃഷി ചെയ്തു വരുന്നത്. ഇവിടെ നമ്മളിപ്പോൾ വരമ്പെടുത്തിന് ശേഷം അടിപൊളിയായിട്ട് കമ്പോസ്റ്റ് വളങ്ങൾ, നല്ല കമ്പോസ്റ്റ് വളങ്ങൾ റെഡിയാക്കിയിട്ട് കുറച്ച് കുറച്ച് മണ്ണ് ചേർത്ത് കൊടുത്തിട്ട് ആണ് നമ്മളിവിടെ വരാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഉള്ളിക്ക് പ്രധാനമായിട്ട് വേണ്ടത് അടിവളമാണ്. ഈ അടിവളങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചീര, ഓരോ ചീര നമ്മൾ പറിച്ചെടുത്ത ചീരയാണ് നമ്മളിപ്പം ഓരോ 25 സെൻറ്റിമീറ്റർ അകലത്തിൽ നമ്മൾ ഓരോ ചീര വെച്ച് നട്ടു കൊടുക്കും. 25 സെൻറ്റിമീറ്റർ അകലത്തിൽ നമ്മൾ ചീര നടുകയാണ് ചെയ്യുന്നത്. അടിവളങ്ങളൊക്കെ നന്നായിട്ട് കൊടുത്ത് ശേഷം നന്നായിട്ട് കമ്പോസ്റ്റ് ആക്കിയ വളങ്ങൾ വേണം പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടടിച്ച് ചെടി പോകും. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ചീര നട്ടതിന് ശേഷമാണ് ഇപ്പം നമ്മൾ 20 സെൻറ്റിമീറ്റർ അകലത്തിൽ നമ്മൾ ഒരേ ചീര വെച്ച് നമ്മൾ നട്ടു കൊടുത്തു. അടിവളമായിട്ടൊക്കെ കമ്പോസ്റ്റ് വളങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ 20 സെൻറ്റിമീറ്റർ അകലത്തിൽ ചീര നടുക. അതിൻ്റെ ഇടയ്ക്കിൽ 15 സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരേ ഉള്ളി, അതായത് വിത്തുള്ളി നന്നായിട്ട് ഉണങ്ങിയ ഉള്ളിയാണ് നമ്മൾ വിത്തിനായിട്ട് നടത്തുന്നത്. അതിൻ്റെ വേര് ഭാഗം നമ്മൾ അടിയിലായിട്ട് വേണം ഉള്ളി വെക്കേണ്ടത്. അതുപോലെ തന്നെ മണ്ണിൽ ഒരുപാട് താഴാത്ത രീതിയിൽ വേണം ഉള്ളി കൃഷി ചെയ്യേണ്ടത്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഒരു ഉള്ളിക്ക് തന്നെ പല അല്ലി ഉണ്ടാകും. ഒരു ചെറിയ ഒരു അല്ലി മാത്രം മതി നടാൻ. അത് ഒരുപാട് ഇപ്പോൾ ഈ ചെനപ്പൊക്കെ ഉണ്ടെങ്കിൽ അടത്തി എടുത്തിട്ട് ഏറ്റവും നല്ല കരുത്തുള്ള ഒരു ചെനപ്പ് നട്ടാൽ മതി. കാരണം വലുതാകുമ്പോൾ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായി കിട്ടും. ഒരു ഉള്ളിൽ നിന്ന് 8 മുതൽ 10 വരെയൊക്കെ ഉള്ളി നന്നായിട്ട് വളം ചെയ്താൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഉള്ളി നട്ട് ഏകദേശം ഒരു 10 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നന്നായിട്ട് ചീരയും ഒരു അല്പം വളർന്നു തുടങ്ങി, അതുപോലെ ഉള്ളിയൊക്കെ നന്നായിട്ട് മുളപൊട്ടി തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരു 10ാം ദിവസം ആകുമ്പോൾ നമുക്ക് ചെറിയൊരു വളപ്രയോഗം നടത്താം. ഇപ്പോൾ കമ്പോസ്റ്റ് കോഴിവളവും ചാണകപ്പൊടിയായിട്ടുള്ള കമ്പോസ്റ്റ് വളങ്ങളാണ് നമ്മളിവിടെ ഉള്ളിക്കും ചീരക്കും ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇടയിളക്കിക്കൊണ്ട് ചീരക്കും ഉള്ളിക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ ചെടി എടുക്കുന്നതിന് സഹായകരമാകും. കാരണം ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കളകളൊക്കെ ഒരുമാതിരി മുളച്ചു തുടങ്ങും. കളകളൊക്കെ അപ്പോഴേ എന്തെങ്കിലുമൊക്കെ ചെറിയ പരുവത്തിൽ തന്നെ കള മാറ്റിക്കഴിഞ്ഞില്ല എങ്കിൽ കള ഈ വള നമ്മൾ ചെയ്യണ വളമൊക്കെ കള എടുത്തുകൊണ്ട് പോകും. ഇടയിളക്കി കൊടുക്കുക എന്നുള്ളതാണ്. ചീരക്കൊക്കെ അതായത് ഇതിൻ്റെ ഒന്നിൻ്റെ മേര് പോകാത്ത രീതിയിൽ വേണം ഇടയിളക്കേണ്ടത്. കണ്ട വളങ്ങളൊക്കെ പോട്ട് മിക്സ് ചെയ്യാനുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുക.
ഇപ്പം 20-ാം ദിവസമായ ഉള്ളിയും ചീരയാണ്. ഇപ്പം ഉള്ളിയൊക്കെ ഇപ്പം നന്നായിട്ടൊക്കെ വളർന്നു തുടങ്ങി, അതുപോലെ തന്നെ ചീരയും നന്നായിട്ട് വളർന്നു തുടങ്ങി. ഇവിടെ ഇപ്പം ഒരു പുതിയൊരു വെറൈറ്റി ചീരയാണ്. കാരണം ഇപ്പം മറ്റേ സാധാ നമ്മൾ ചീരയൊക്കെ ഇപ്പം അരുണനത്തിൽപ്പെട്ട ചീരയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 20 മുതൽ 22 ദിവസം വരെയൊക്കെ നമുക്ക് കൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം എടുക്കാം. പക്ഷേ ഇത് കുറ്റിച്ചീരയാണ്. അപ്പോൾ ഈ ചീര നമുക്ക് ഒരാൾ പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് ബ്രാഞ്ചസ് വരാൻ സാധ്യതയുള്ള പട്ടിചീര എന്നതിൽപ്പെട്ടാണ്. ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ളതും അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമുള്ളതുമായ ഒരു ചീരയാണ് ഞാനിപ്പോൾ ഇവിടെ പറിച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അറിയാം, ഇന്നിപ്പം ഇടച്ചനകളൊക്കെ ഒരുപാട് നന്നായിട്ട് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചീര നമുക്ക് വിളവെടുക്കണമെങ്കിൽ ഒരു 35 മുതൽ 45 ദിവസം നിന്നാൽ മാത്രമേ ഈ ചീര നമുക്ക് വിളവെടുത്ത് മാറ്റാൻ പറ്റത്തുള്ളൂ. മറ്റുള്ളതിനേക്കാളും ഇച്ചിരി വെയിറ്റിംഗ് കിട്ടും. അതുപോലെ മാർക്കറ്റിങ്ങിലൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ കസ്റ്റമർക്ക് തന്നെ ആകർഷണമുള്ളതാണ്. അതുപോലെ തന്നെ ഈ ചീര 2 ദിവസം വെച്ച് വിൽക്കാമെന്നുള്ളത് ഈ ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ നട്ട വരുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 30-ാം ദിവസം നമ്മൾ എത്തിയിരിക്കുകയാണ്. കാരണം 30-ാം ദിവസമാകുമ്പോൾ നമുക്ക് ഈ ചീര നന്നായിട്ട് വിളവായി തുടങ്ങും. ഇത് കണ്ട കാരണം ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വളർന്നിട്ടുള്ള ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രാഞ്ചസൊക്കെ പൊട്ടി ആയിട്ടുമുണ്ട്. ചീര നമുക്ക് നന്നായിട്ട് ഇടച്ചനേക്കുള്ള ചീര നമുക്ക് ആയി നിൽപ്പുണ്ട്. അപ്പോൾ 30-ാം ദിവസമാകുമ്പോൾ നമുക്ക് ഉള്ളിയുടെ ഉള്ളിയുടെയൊക്കെ ഇടയിൽ നിന്ന് പതിയെ ഉള്ളിയുടെ വേര് പോകാതെ പതിയെ നമ്മൾ എടുക്കുമ്പോൾ ഉള്ളി ഇതിനകത്തുണ്ട്. പതിയെ പതിയെ അതായത് ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത് എന്ന് വെച്ചാൽ ഉള്ളിക്ക് ചെറിയൊരു ഇട നന്നായിട്ട് ഈ ഇളകുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഒരുപാട് ചൂട് ഇളകി പോകാതെ ചീര നമുക്ക് 30-ാം ദിവസം നമുക്ക് പറിച്ചു മാറ്റാവുന്ന വിധത്തിലുള്ള ചീരയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പറിച്ച് മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മൾ കളകളൊക്കെ പറിച്ച് കുറച്ച് കളകളുണ്ടാവും. ആ കളകളൊക്കെ പറിച്ച് നീക്കം ചെയ്തതിന് ശേഷം കളകളൊക്കെ പറിച്ച് നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കമ്പോസ്റ്റ് വളങ്ങൾ കൂടി ഉള്ളിക്ക് ചെയ്ത് കൊടുക്കുന്നത് ഉള്ളി പെട്ടെന്ന് വളരാൻ വളരെ സഹായകരമാവും. 2 മാസത്തിന് ശേഷം ഉള്ളിയും വിളവെടുക്കാം. ഈ വീഡിയോയിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉള്ളിക്കൃഷി വളരെ കുറവാണെന്ന് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഉള്ളിക്കൃഷി സർവ്വ ജില്ലയിലേക്കും, അതായത് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആലപ്പുഴ ജില്ല, അങ്ങനെ എല്ലാ ജില്ലയിലേയും, കേരളത്തിലെ എല്ലാ ജില്ലയിലെയും മണ്ണിൻ്റെ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം ചൊരുമണൽ പോലും നമുക്കിവിടെ ഉള്ളി വിജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ കിഴക്കൻ പ്രദേശമായ കോട്ടയം ജില്ലയിലൊക്കെ നന്നായി നമുക്ക് ഉള്ളി നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. കാരണം കിഴക്കൻ പ്രദേശത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല പൂഴിയുള്ള മണ്ണാണ്. അപ്പോൾ തൃശ്ശൂരൊക്കെ നല്ല മണ്ണാണ്. അപ്പം ഇതൊരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ 100 ഡീറ്റെയിൽസായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഉള്ളി ചെയ്ത് അതിൻ്റെ ഇടവേളയിട്ട് ചീരയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായിട്ട്, അതായത് 100% ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയായിട്ട് ഉള്ളിക്കൃഷി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമ്മളെന്ത് ഇതിന് ചെയ്യേണ്ടത് കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ നമ്മൾ പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ കേരളത്തിലൊരു ഉള്ളിക്കൃഷിയുടെ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ പറ്റും. ഉള്ളിയുടെ ഒരു താങ്ങുവില നമുക്കൊരു 50-60 രൂപയ്ക്ക് മുകളിൽ ഉള്ളിക്ക് നമുക്ക് കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചാൽ തന്നെ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ 100 രൂപയ്ക്കാണ് ഉള്ളി മേടിച്ചത്. അങ്ങനെ ഒരു ഉള്ളി വാങ്ങിക്കേണ്ട ഒരു ചരിത്രം നമുക്കിനി കേരളത്തിലെ ആൾക്കാർക്ക് ഉണ്ടാകരുത്. അപ്പോൾ ആ രീതിക്കാണ് ഞാൻ ഈ വീഡിയോ നമുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ സഹായിക്കുക. അപ്പം മറ്റുള്ള സുഹൃത്തുക്കൾക്ക് എല്ലാം എത്തിക്കുക. അപ്പോൾ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റുള്ള വിഷയങ്ങൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.